ഹായ്, നമ്മൾ പാർഷ്യൽ ഡെറിവേറ്റീവ്സും ചെയിൻ റൂളും പഠിച്ചിട്ടാണ്. അല്ലെങ്കിൽ ചെയിൻ റൂൾ ഉപയോഗിച്ചുകൊണ്ട് പല ടൈപ്പ് ഫംഗ്ഷൻസിൻ്റെ പാർഷ്യൽ ഡെറിവേറ്റീവ്സിൻ്റെ ഇവാലുവേഷൻ ഡിസ്കസ് ചെയ്തതാണ്. ഇനി അടുത്ത് നോക്കുന്നത് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് വിത്ത് കൺസ്ട്രെയിൻഡ് വേരിയബിൾസ്. ചില കേസിൽ ഇങ്ങനെ വരാം. If w is a function of x, y, and z, the w depends on three variables. X will depend on the y, will depend on the z, will depend on. But here, x, y, and z, how are we going to put a relation satisfied? X, y, z is equal to 0. G of x, y, z, and the relation between them satisfied. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഇതിൽ ഒരു വേരിയബിളിനെ മറ്റു രണ്ടെണ്ണത്തിന് ടേംസിൽ എക്സ്പ്രസ് ചെയ്യാം, എന്നിട്ട് ഇതിൽ കൊണ്ട് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. പകരം വരുമ്പോൾ ഡബ്ല്യു മൂന്ന് വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം രണ്ട് വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് വരും. ആ രീതിയിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്സ് ആണ് ഇനി നോക്കുന്നത്. ദേ ഇവിടെ തന്നെയാണെങ്കിൽ ഒരു നൊട്ടേഷൻ ഞാൻ എടുക്കുകയാണ്. ഡോ ഡബ്ല്യു ബൈ ഡോ x, y. So this is derivative of w with respect to x. അപ്പോൾ ഈ y എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്കിവിടെ മൂന്ന് വേരിയബിൾസ് ഉണ്ടല്ലോ, x ഉം y ഉം z ഉം. അതിൽ this is the derivative of w with respect to x with x and y are independent variables. അപ്പൊ ഈ മൂന്നാമത്തെ വേരിയബിൾ സെറ്റ് ഓഫ് z depends on x and y. So this denotes partial derivative of w with respect to x with x comma y independent. അപ്പൊ z ഡിപെൻഡന്റ് ആണ്. ഇതേപോലെ തന്നെ നമുക്ക് പറയാം ഡോ ഡബ്ല്യു ബൈ ഡോ z മീൻസ് ദിസ് ഇസ് ദ പാർഷ്യൽ ഡെറിവേറ്റീവ് ഓഫ് ഡബ്ല്യു വിത്ത് റെസ്പെക്ട് ടു z വിത്ത് z ആൻഡ് y ആർ ഇൻഡിപെൻഡന്റ് ആൻഡ് ദ അതർ വേരിയബിൾ x ഡിപെൻഡ്സ് ഓൺ z ആൻഡ് y. അപ്പൊ ഇങ്ങനെയുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്സിന്റെ ഇവാലുവേഷൻ, അതായത് നമുക്കൊരു ചില വേരിയബിൾസിനിടയിൽ ഒരു റിലേഷൻ തന്നിട്ടുള്ള കേസ് എങ്ങനെയെന്നാണ് നോക്കുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നൊട്ടേഷൻ വഴി പറയുന്നു ഡോ ഡബ്ല്യു ബൈ ഡോ എക്സ് വൈ കോമ ടി. ദിസ് ഡിനോട്സ് ദ പാർഷ്യൽ ഡെറിവേറ്റീവ് ഡോ ഡബ്ല്യു ബൈ ഡോ എക്സ് വിത്ത് ഇവിടെ ഏതൊക്കെ വേരിയബിൾസ്? എക്സ്, വൈ and t independent. But actually, in this case, there are more variables in this case. W depends on four variables. That is, fourth variable, x and y, mean t ending function I to remember. This is the case. Again, we have a partial derivative, then we have an evaluative. So, if you have a partial derivative with respect to x, then we have an evaluative. നോർമൽ ഡിഫറൻഷ്യേഷൻ തന്നെയാണ്, പക്ഷെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ വൈ കോൺസ്റ്റന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നു, ബിക്കോസ് വൈയും ഇൻഡിപെൻഡന്റ് വേരിയബിളാണ്. പിന്നെ സെഡ് ഉണ്ടെങ്കിൽ സെഡിനെ കോൺസ്റ്റന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യരുത്, കാരണം സെഡ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ അല്ല, സെഡ് ഡിപെൻഡ്സ് ഓൺ എക്സ് ആൻഡ് വൈ ആണ്. അപ്പൊ സെഡിന്റെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു പാർഷ്യൽ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ഈ കേസ് ഡോ സെഡ് ബൈ ഡോ എക്സ് ആയി. നമുക്കൊരു ചെറിയ എക്സാമ്പിൾ കണ്ടിട്ട് ഇഫ് ഡബ്ല്യു ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ആൻഡ് സെഡ് ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ. ഇപ്പൊ ഡബ്ല്യു മൂന്ന് വേരിയബിൾസിന്റെ ഫംഗ്ഷനാണ്, പക്ഷെ അതിൽ ഒരു വേരിയബിൾ സെഡ് ബാക്കി രണ്ടുപേരുടെ ടേംസ് എക്സ്പ്രസ് ചെയ്യും. സപ്പോസ് വി നീഡ് ഡോ ഡബ്ല്യു ബൈ ഡോ വൈ വിത്ത് x and y are independent. അപ്പോൾ നോക്കുമ്പോൾ മൂന്നാമത്തെ വേരിയബിൾ z
ഡിപ്പെൻഡന്റ് ആണ് എന്നാണ് രീതി വരുന്നത്. അങ്ങനെ ഇത് ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡബ്ല്യൂനെ വിത്ത് റെസ്പെക്ട് ടു വൈ ആണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിലുള്ള ഈ എക്സ്പ്രഷനിൽ എക്സും വൈയും അവിടെ വെച്ചിട്ട് സെഡിനെ വീണ്ടും ഈ എക്സിന്റെ വൈന്റെയും ടേംസിലോട്ട് മാറ്റി എടുക്കണം. അപ്പൊ എക്സ് സ്ക്വയർ അത് വൈ സ്ക്വയർ ഹോൾ സ്ക്വയർ വരും. ഇപ്പൊ ഡബ്ല്യു ആ രണ്ട് വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു എക്സിനെയും വൈനെ. ഡിഫറൻഷ്യേറ്റിംഗ് ഡബ്ല്യു വിത്ത് റെസ്പെക്ട് ടു വൈ കീപ്പിംഗ് എക്സ് ആസ് കോൺസ്റ്റന്റ്. അപ്പോൾ എക്സ് കോൺസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എടുക്കണം. എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് സീറോ, വൈ സ്ക്വയർ ഡെറിവേറ്റീവ് ടു വൈ പ്ലസ് 2 into x square plus y square into this is the only derivative which multiply by x square derivative will be 0, y square derivative 2y. Simplify it. Now we have to do dou w by dou x keeping y as constant and x and y are independent. This is the end of the canal. Now suppose we have to do dou w by dou z ആണ് വേണ്ടത് വിചാരിക്കുക. വിത്ത് എക്സ് ആൻഡ് സെഡ് ഇൻഡിപെൻഡന്റ്. അപ്പൊ നമുക്ക് മൂന്നാമത്തെ വരുമ്പോൾ വൈ ഡിപെൻഡന്റ് ആവണം. അപ്പൊ ഈ എക്സ്പ്രഷൻ വൈനെ അല്ലെങ്കിൽ വൈ സ്ക്വയർ നമുക്ക് സെഡ് മൈനസ് എക്സ് സ്ക്വയർ എന്ന് എഴുതാം. ഇതൊന്ന് മാറ്റി ഇടാം. എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയറിനെ സെഡ് മൈനസ് എക്സ് സ്ക്വയർ ആക്കി പ്ലസ് സെഡ് സ്ക്വയർ ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ എക്സ് സ്ക്വയർ കട്ട് ചെയ്ത് പോയി സെഡ് പ്ലസ് സെഡ് സ്ക്വയർ വന്നു. ഇപ്പൊ ഡബ്ല്യു സെഡിനെ മാത്രമേ ഡിപെൻഡ് ചെയ്യുന്നുള്ളൂ. സോ പാർഷ്യൽ ഡെറിവേറ്റീവ് ഡബ്ല്യു വിത്ത് റെസ്പെക്ട് ടു സെഡ് ഇസ് ഈക്വൽ ടു 1 പ്ലസ് 2z. ഇനി അതോ അതിനകത്ത് വൈ ഉണ്ടായിരുന്നെങ്കിൽ പോലും വൈ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. കാരണം അവിടെ രണ്ട് ഇൻഡിപെൻഡന്റ് വേരിയബിൾ വിത്ത് റെസ്പെക്ട് ടു 1 വേരിയബിൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ സെക്കൻഡ് വേരിയബിൾ ഇസ് കോൺസ്റ്റന്റ്. ശ്രദ്ധിക്കേണ്ട കാര്യം മൂന്നാമത്തെ വേരിയബിളിനെ ഡിപെൻഡന്റ് വേരിയബിളിനെ നമ്മൾ ബാക്കി രണ്ടെണ്ണത്തിന്റെ ടേംസ് എഴുതിയിട്ട് ഇപ്പോൾ സിംപ്ലിഫൈ ദെൻ ഡിഫറൻഷ്യേറ്റ് പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു ഏതാണ് വേരിയബിൾ അത്. നമുക്കൊരു പ്രോബ്ലം ട്രൈ ചെയ്യാം. ഇവാലുവേറ്റ് പാർഷ്യൽ ഡെറിവേറ്റീവ് ഓഫ് ഡബ്ല്യു വിത്ത് റെസ്പെക്ട് ടു വൈ, ദാറ്റ് ഇസ് ഡോ ഡബ്ല്യു ബൈ ഡോ വൈ വിത്ത് വൈ ആൻഡ് എക്സ് ആർ ഇൻഡിപെൻഡന്റ് ആദ്യത്തത്. രണ്ടാമത്തത് ഡോ ഡബ്ല്യു ബൈ ഡോ വൈ വിത്ത് വൈ ആൻഡ് സെഡ് ആർ ഇൻഡിപെൻഡന്റ്. അടുത്ത പെർട്ടിക്കുലർ പോയിന്റ് തന്നിട്ടുണ്ട് ഡബ്ല്യു എക്സ് വൈ സെഡ് ഈക്വൽ ടു 4 to 1 - 1. ഇനി ആ റിലേഷൻസ് തന്നിരിക്കുന്നത് ഡബ്ല്യു ഡിപെൻഡ്സ് ഓൺ 3 variables എക്സ് വൈ ആൻഡ് സെഡ് ബൈ ദ റിലേഷൻ എക്സ് സ്ക്വയർ വൈ സ്ക്വയർ പ്ലസ് വൈ സെഡ് മൈനസ് സെഡ് ക്യൂബ്. പക്ഷേ ഈ 3 variables എക്സ് വൈ സെഡിൽ അവർ സാറ്റിസ്ഫൈ ചെയ്യുന്ന റിലേഷൻ ആണ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഈക്വൽ ടു 6. അതിൻ്റെ അർത്ഥം ഒരു വേരിയബിളിന് വേണമെങ്കിൽ നമുക്ക് ബാക്കി രണ്ടെണ്ണത്തിൻ്റെ ടേംസിൽ എക്സ്പ്രസ് ചെയ്തിട്ട് എഴുതാം. അങ്ങനെ വരുമ്പോൾ ഡബ്ല്യു ഇൻഡയറക്ട്ലി ഡിപ്പെൻഡ്സ് ഓൺലി ഓൺ 2 variables, അത് എക്സ് വൈ ആവാം, വൈ സെഡ് ആവാം, എക്സ് സെഡ് ആവാം. ഈ പ്രോബ്ലത്തിൻ്റെ പ്രശ്നം അതാണ്, നമ്മൾ ഒരു വേരിയബിളിനെ ബാക്കി രണ്ടെണ്ണത്തിൻ്റെ ടേംസിൽ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഡബ്ല്യൂവിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ കോംപ്ലിക്കേറ്റഡ് എക്സ്പ്രഷൻ ആണ് വരിക. അപ്പോൾ എളുപ്പം ഡിഫറൻസിയേഷൻ പോസിബിൾ അല്ല, കാരണം ഈവൻ സെഡ് ക്യൂബ് ഒക്കെ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട്. ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് ഡോ ഡബ്ല്യു ബൈ ഡോ വൈ ആണ് വേണ്ടത്, വേർ എക്സ് ആൻഡ് വൈ ആർ ദ ഇൻഡിപെൻഡന്റ് വേരിയബിൾ. സോ സെഡ് ഡിപ്പെൻഡ്സ് ഓൺ എക്സ് കോമ വൈ. സോ ഡിഫറൻഷ്യേറ്റിംഗ് പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു വൈ കീപ്പിംഗ് എക്സ് ആസ് കോൺസ്റ്റന്റ് കോമ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഈക്വൽ ടു 6. ആ ഒരു കണ്ടീഷനും കൂടെ നമ്മളെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ സെഡ് സ്ക്വയർ ഈക്വൽ ടു 6 - x² പ്ലസ് വൈ സ്ക്വയർ എന്നുള്ള കണ്ടീഷനും കൂടിയുണ്ട്. അതായത് സെഡ് ഡിപ്പെൻഡ്സ് ഓൺ എക്സ് ആൻഡ് വൈ എന്നുള്ള കേസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരും ഡോ ഡബ്ല്യു ബൈ ഡോ വൈ വേർ എക്സ് ആൻഡ് വൈ ആർ ഇൻഡിപെൻഡന്റ് ഇസ് ഈക്വൽ ടു
ഇവിടെ എക്സ് കോൺസ്റ്റൻ്റാ, സോ എക്സ് സ്ക്വയർ ഇൻറ്റു വൈ സ്ക്വയർ ഇൻറ്റു അത് 2y വന്നു, പ്ലസ് വൈ സെഡ് ആണ്, വിത്ത് റെസ്പെക്ട് ടു വൈ ആണ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. ആൻഡ് സെഡ് ഡിപ്പെൻഡ്സ് ഓൺ എക്സ് ആൻഡ് വൈ, പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യേണ്ടി വരും. സോ വൈ ഇൻറ്റു സെഡിൻ്റെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു വൈ പ്ലസ് സെഡ് ഇൻറ്റു ഡോ വൈ ബൈ ഡോ വൈ, അത് വണ്ണായി, മൈനസ് സെഡ് ക്യൂബ്. ഈ സെഡിൻ്റെ അകത്ത് ഏതുണ്ട്? വൈ ഉണ്ട്. സോ ത്രീ സെഡ് സ്ക്വയർ ഇൻറ്റു ഡോ സെഡ് ബൈ ഡോ വൈ എന്ന് വരും. പക്ഷെ ഇതിലെല്ലാം ഡോ സെഡ് ബൈ ഡോ വൈ ഉണ്ട്. ആ ഡോ സെഡ് ബൈ ഡോ വൈയുടെ വാല്യൂ കിട്ടാൻ നമുക്കിതിവിടെ അടുത്ത കേസ് കൺസിഡർ ചെയ്യാം. എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഈക്വൽ ടു 6. അവിടെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു വൈ, കോമ കീപ്പിംഗ് എക്സ് കോൺസ്റ്റൻ്റ്. ഇതേ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവിടെ 2x പ്ലസ് സോറി എക്സ് കോൺസ്റ്റൻ്റ് അല്ലേ, സോ എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് 0, വൈ സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് 2y പ്ലസ് സെഡ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് 2z ഇൻറ്റു ഡോ സെഡ് ബൈ ഡോ വൈ ഈക്വൽ ടു റൈറ്റ് സൈഡ് 0. സോ ഡോ സെഡ് ബൈ ഡോ വൈ ഇസ് ഈക്വൽ ടു മൈനസ് വൈ ബൈ സെഡ്. ഈ വാല്യൂ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2x²y പ്ലസ് വൈ ഇൻറ്റു മൈനസ് വൈ ബൈ സെഡ് പ്ലസ് സെഡ് മൈനസ് 3z² ഇൻറ്റു മൈനസ് വൈ ബൈ സെഡ്. സോ ദാറ്റ് ഈക്വൽസ് 2x²y മൈനസ് വൈ സ്ക്വയർ ബൈ സെഡ് പ്ലസ് സെഡ് പ്ലസ് 3z y. ഇപ്പൊ ചെയ്തത് ഫസ്റ്റ് പാർട്ടാണ്, പക്ഷെ അവിടെയും തീർന്നില്ല. നമുക്ക് വേണം ഡോ ഡബ്ല്യു ബൈ ഡോ വൈ വേർ എക്സ് ആൻഡ് വൈ ആർ ഇൻഡിപെൻഡൻറ്റ് അറ്റ് ദ പോയിന്റ് 4, 2, 1, -1. അത് എക്സ് വൈ സെഡ് ഡബ്ല്യു അല്ല, ഡബ്ല്യു എക്സ് വൈ സെഡ് ആണ്. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് കിട്ടും 2 × x² 2. സോ 2² y, ദാറ്റ് ഇസ് 1 − y² / z. സോ 1 − 1 പ്ലസ് സെഡ്, സോ പ്ലസ് മൈനസ് 1 പ്ലസ് 3z y. സോ 3 × 1 − 1 ഈക്വൽസ് 2 × 2² ദാറ്റ് ഇസ് 4 8. 8 + 1 9 9 − 1 again 8 8 − 3 5. ഇതേപോലെ സെക്കൻഡ് പാർട്ടിൽ നമുക്ക് വേണ്ടത് ഡോ ഡബ്ല്യു ബൈ ഡോ വൈ വേർ വിത്ത് വൈ ആൻഡ് സെഡ് ആർ ഇൻഡിപെൻഡൻറ്റ്. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നേരത്തെ ചെയ്ത് അതേപോലെ തന്നെ ഇവിടെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു വൈ, കീപ്പിംഗ് സെഡ് ആസ് കോൺസ്റ്റൻറ്റ് ആൻഡ് ദ അതർ വേരിയബിൾ എക്സ് ഡിപെൻഡ്സ് ഓൺ വൈ ആൻഡ് സെഡ് ബൈ ദ റിലേഷൻ. നമുക്കറിയാമല്ലോ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഇസ് ഈക്വൽ ടു 6 എന്ന് പറയുന്ന റിലേഷൻ നമ്മൾ അതിലുണ്ട്. അത് ഏത് വേരിയബിളിനെയും മറ്റു രണ്ടെണ്ണത്തിനെയും ടേംസിലോട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ശരി, അപ്പോൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു വൈ, കീപ്പിംഗ് സെഡ് ആസ് കോൺസ്റ്റൻറ്റ്. സെഡ് ആണ് ഇവിടെ കോൺസ്റ്റൻറ്റ്. രണ്ട് വേരിയബിൾസ്, രണ്ട് ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾസ് ആണ് വൈയും സെഡും. അപ്പോൾ വിത്ത് റെസ്പെക്ട് ടു ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ മറ്റേത് കോൺസ്റ്റൻ്റ് ആണ്. ആൻഡ് എക്സ് ഡിപെൻഡ്സ് ഓൺ ദ വേരിയബിൾസ്, എക്സ് വൈയിനെയും സെഡിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് നമുക്ക് വേണ്ടത്. സോ
x square ഇവിടെ x square into y square ആ x square ന്റെ x ന്റെ അകത്തെ ഏതുണ്ട് y ഉണ്ട് സോ x square into y square ന്റെ ഡെറിവേറ്റീവ് ദാറ്റ് ഈസ് 2y plus y square into x square ന്റെ ഡെറിവേറ്റീവ് ദാറ്റ് ഈസ് 2x into dou x by dou y അതോട് പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്താണ് x square into y square ന്റെ 2y into dou y by dou y ദാറ്റ് ഈസ് 1 plus y square into x square ന്റെ ഡെറിവേറ്റീവ് 2 into dou x by dou y 2x into dou x by dou y plus second term y z ആണ് നമ്മളോട് z കോൺസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നത് സോ z into dou y by dou y 1 ആയി minus z cube again constant ആണ് ഡെറിവേറ്റീവ് 0 അപ്പോൾ ഇവിടെ ഒരു പ്ലസ് z ഉം കൂടി ഉള്ളൂ അപ്പോൾ അതും കൂടി ഞാൻ മുകളിലത്തെ ലൈനിൽ തന്നെ എഴുതാണ് സോ പ്ലസ് z ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വേണ്ടത് ഡോ എക്സ് ബൈ ഡോ വൈ ആണ് അപ്പോൾ അത് ഈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഈക്വൽ ടു 6 ന്റെ അകത്ത് നമുക്ക് കണ്ടെത്താം സോ ഡിഫറൻഷിയേറ്റിംഗ് പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു വിത്ത് റെസ്പെക്ട് ടു വൈ ഇവിടെ ചെയ്താൽ എക്സ് സ്ക്വയറിൻ്റെത് 2x ഇൻറ്റു ഡോ എക്സ് ബൈ ഡോ വൈ പ്ലസ് വൈ സ്ക്വയറിൻ്റെത് 2y പ്ലസ് സെഡ് സ്ക്വയർ സെഡ് ഇവിടെ നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ടാണ് കീപ്പ് ചെയ്യുന്നത് സോ സെഡ് സ്ക്വയറിൻ്റെ 0 ഈക്വൽ ടു 0 ആയി മൊത്തം 0 ആയി സോ ഡോ എക്സ് ബൈ ഡോ വൈ ഇസ് ഈക്വൽ ടു മൈനസ് വൈ ബൈ എക്സ് എന്ന് വരും ഇത് നേരത്തെ ഡോ സെഡ് ബൈ ഡോ വൈ നമുക്ക് മൈനസ് വൈ ബൈ സെഡ് എന്ന് കിട്ടിയത് കൊണ്ട് തന്നെ വേണമെങ്കിൽ സിമിലർലി എന്ന് പറഞ്ഞ് എഴുതാവുന്നേ ഉള്ളൂ ഡോ എക്സ് ബൈ ഡോ വൈ ഇസ് ഈക്വൽ ടു മൈനസ് വൈ ബൈ എക്സ് ആണ് ഇവിടെ വരിക അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കേസിലെല്ലാം നമ്മൾ കീപ്പ് ചെയ്യുന്നു സെഡ് കോൺസ്റ്റൻ്റ് ആയിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു വൈ പിന്നെ മൂന്നാമത്തെ വേരിയബിൾ എക്സ് ആ എക്സ് വൈയിൽ എക്സിൻ്റെ അകത്ത് വൈയും ഉണ്ട് സെഡും ഉണ്ട് എന്നുള്ള രീതിയിൽ കാരണം അത് ഡിപ്പെൻഡൻറ്റ് വേരിയബിൾ ആയിട്ട് കാണുന്നു ഇനി വേണം ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ദിസ് ഈക്വൽ ടു 2x²y അതവിടെ ഉണ്ട് പ്ലസ് 2xy² ഇൻടു മൈനസ് വൈ ബൈ എക്സ് പ്ലസ് സെഡ് സോ ദാറ്റ് ഈക്വൽസ് 2x²y എക്സ് എക്സ് കട്ട് ചെയ്യും മൈനസ് 2y³ പ്ലസ് സെഡ് ഇനി നമുക്കിവിടെ വേണ്ടത് ഒരു പെർട്ടിക്കുലർ പോയിന്റില അറ്റ് ദ പോയിന്റ് 4 2 1 -1 കിട്ടും ഓരോരോ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 × x² ദാറ്റ് ഈസ് 4 y ദാറ്റ് ഈസ് 1 − 2y³ അഗൈൻ 2 + z -1 സോ 8 − 3 അതിൻ്റെ വാല്യൂ കിട്ടുന്നത് 5 തന്നെയാണ് ഇവിടെ സെക്കൻഡ് പാർട്ടിൽ നമുക്ക് എക്സ് ഡിപ്പെൻഡൻറ്റ് വേരിയബിൾ ആണ് വേണമെങ്കിൽ അതിൽ എക്സ് സ്ക്വയറിനെ മാറ്റിയിട്ട് 6 − y² − z² എന്ന് റീപ്ലേസ് ചെയ്യാം അങ്ങനെയും ചെയ്യാം തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യനിൽ എക്സാമ്പിൾ നമ്മൾ ചെയ്തു അതേപോലെ ഇവിടെയും ട്രൈ ചെയ്യാം ഈ രീതി ചെയ്തു കഴിഞ്ഞാലും തെറ്റൊന്നുമില്ല അടുത്ത പ്രോബ്ലം നോക്കാം ഇവിടെ ഡബ്ല്യു ഡിപ്പെൻഡ്സ് ഓൺ 4 വേരിയബിൾസ് എക്സ് വൈ സെഡ് ആൻഡ് ടി അതിൽ എക്സ് പ്ലസ് വൈ ഇസ് ടി അപ്പോൾ ടി ഡിപ്പെൻഡ്സ് ഓൺ എക്സ് ആൻഡ് വൈ അപ്പോൾ ഇവിടെ ടി ഒരു സ്ഥലത്തേ ഉള്ളൂ സൈൻ ടിയിൽ മാത്രമേ ഉള്ളൂ അപ്പോൾ എളുപ്പം നമുക്ക് ഡബ്ല്യുവിനെ x²+y − z + sin(x+y) എന്ന് എഴുതാം ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഡബ്ല്യു ആകെ 3 വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ എക്സിനെയും വൈനെയും സെഡിനെയും നമുക്ക് വേണ്ടത് ഡോ ഡബ്ല്യു ബൈ ഡോ എക്സ് ആണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു ഡബ്ല്യുവിനെ വിത്ത് റെസ്പെക്ട് ടു എക്സ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് നമ്മളെ വൈയും സെഡും എക്സും ആണ് ഇൻഡിപെൻഡൻ്റ് എന്നുള്ളതൊക്കെ ഉണ്ട്
ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നു വിത്ത് റെസ്പെക്ട് ടു എക്സ്, എക്സ് സ്ക്വയർ ഇൻ്റു ദ ടു എക്സ്. ഇങ്ങനെ വരുന്ന കേസിൽ വൈയും സെഡും കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഡിഫറൻഷ്യേറ്റിംഗ് പാർഷ്യലി വിത്ത് റെസ്പെക്ട് ടു എക്സ്, വൈ സെഡ് കോൺസ്റ്റൻ്റ്. നാലാമത്തെ വേരിയബിൾ ടി ആണ് എക്സിനെയും വൈനെയും ഡിപ്പെൻഡ് ചെയ്യുന്നത്. സോ വൈയും സെഡും കോൺസ്റ്റൻ്റ് ആകുമ്പോൾ ഇതെല്ലാം പോയി, വൈയുടെ ഡെറിവേറ്റീവ് സീറോ, സെഡിൻ്റെ ഡെറിവേറ്റീവ് സീറോ, പ്ലസ് സൈനിൻ്റെ ഡെറിവേറ്റീവ് കോസ്, കോസ് ഓഫ് എക്സ് പ്ലസ് വൈ, ഇൻടു എക്സ് പ്ലസ് വൈയുടെ ഡെറിവേറ്റീവ് വിത്ത് റെസ്പെക്ട് ടു എക്സ് വൺ. സോ ടു എക്സ് പ്ലസ് കോസ് ഓഫ് എക്സ് പ്ലസ് വൈ, അല്ലെങ്കിൽ ടു എക്സ് പ്ലസ് കോസ് ടി എന്ന് വരും. If f of x, y is equal to 0, ഈ പ്രൊഡക്റ്റ് മൈനസ് വൺ ആണ് പ്രൂവ് ചെയ്യണം. ഡോ എക്സ് ബൈ ഡോ വൈ വിത്ത് വൈ ആൻഡ് സെഡ് ഇൻഡിപെൻഡന്റ്, ഡോ വൈ ബൈ ഡോ സെഡ് വിത്ത് സെഡ് ആൻഡ് എക്സ് ഇൻഡിപെൻഡന്റ്, ഇൻടു ഡോ സെഡ് ബൈ ഡോ എക്സ് വിത്ത് എക്സ് ആൻഡ് വൈ ഇൻഡിപെൻഡന്റ് ഈക്വൽ ടു മൈനസ് വൺ. അപ്പൊ ആദ്യത്തെ കേസ് കൺസിഡർ ചെയ്തു. ആദ്യത്തെ കേസ് കൺസിഡർ ചെയ്യുമ്പോൾ എക്സ് വൈ സെഡിന്റെ ഫംഗ്ഷൻ ആയിട്ടാണ് വരുന്നത്. എക്സ് വൈ സെഡിന്റെ ഫംഗ്ഷൻ ആകുമ്പോൾ നമ്മുടെ ഫംഗ്ഷൻ എഫ് മൂന്ന് വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, എക്സ് വൈ സെഡ്. അതിൽ ആ എക്സ് ഈ രണ്ടെണ്ണത്തിന്റെ ഫംഗ്ഷൻ. നോ ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു വൈ പാർഷ്യൽ. പക്ഷെ എഫ് സീറോ ആയതുകൊണ്ട് ഏത് വേരിയബിൾ വെച്ച് ഡിഫറൻഷിയേറ്റ് ചെയ്താലും സീറോ. പക്ഷെ ഇവിടെ എന്താ ഡോ എഫ് ബൈ ഡോ വൈ, വൈയിലോട്ട് രണ്ട് റൂട്ടുകളിലൂടെ ആവുമ്പോൾ ആ രണ്ട് റൂട്ടും കൺസിഡർ ചെയ്യണം. സോ ഡോ എഫ് ബൈ ഡോ എക്സ് ഇൻറ്റു ഡോ എക്സ് ബൈ ഡോ വൈ പ്ലസ് ഡോ എഫ് ബൈ ഡോ വൈ ഇസ് ഈക്വൽ ടു സീറോ. അതിനർത്ഥം ഡോ എക്സ് ബൈ ഡോ വൈ ഇസ് ഈക്വൽ ടു മൈനസ് ഓഫ് ഡോ എഫ് ബൈ ഡോ വൈ ഡിവൈഡഡ് ബൈ ഡോ എഫ് ബൈ ഡോ എക്സ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ എക്സ് ഡിപെൻഡ്സ് ഓൺ ടു വേരിയബിൾസ് എക്സ് ആൻഡ് സെഡ് എന്ന് തന്നെ എടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഡോ എക്സ് ബൈ ഡോ വൈ വിത്ത് എക്സ് ആൻഡ് സെഡ് ഇൻഡിപെൻഡന്റ് ആണ് നമ്മൾ കണ്ടത്. അതായത് നമുക്ക് വേണ്ട ഫസ്റ്റ് വൺ. പക്ഷെ ഈ എഴുതിയിരിക്കുന്ന എക്സ്പ്രഷനിൽ പാറ്റേൺ ഉണ്ട്. ഡോ എക്സ് ബൈ ഡോ വൈ ഇസ് ഈക്വൽ ടു എഫ് വൈ ഡിവൈഡഡ് ബൈ എഫ് എക്സ് എന്ന് വേണേൽ പറയാം. ഇത് മൈനസ് എഫ് വൈ ഡിവൈഡഡ് ബൈ എഫ് എക്സ് എഴുതാൻ എളുപ്പമാകാം. So this is equal to dou x by dou y into dou y by dou z, dou z by dou x is equal to either minus fy by fx will, either minus fz by fy will, either minus fx by fz will, ella kadiruvo equal to minus 1. എക്സാമ്പിൾസിലും പ്രോബ്ലംസിലും ചെയ്തത് നോക്കിയിട്ട് ഈ നാല് ക്വസ്റ്റ്യൻസ് ചെയ്യുക.